ഇന്ദിന ചക്കരെ അച്ചപ്പട്ടം പഠിക്കാൻ സെമിനാരിയിൽ പോയത് അന്നേ രാഷ്ട്രീയത്തിൽ ഇറങ്ങി ബി ജെ പിയിലോ വല്ലതും ചേർന്നിരുന്നെങ്കിൽ കണ്ണന്താനമൊന്നും കേന്ദ്രമന്ത്രിയാകില്ലായിരുന്നു. കർത്താവ് എന്താ അന്നൊന്നും പാമ്പ്ളാനിക്ക് ഇതൊന്നും തോന്നിപ്പിക്കാഞ്ഞത്? കർത്താവ് ഇത്ര ക്രൂരനാണോ? കർത്താവ് ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാമ്പ്ളാനിയെ ഏൽപ്പിച്ച പണി കർത്താവിൻ്റെ വേല ചെയ്യാനാ, അല്ലാതെ രാഷ്ട്രീയം കളിക്കാനല്ല. വായിൽ വരുന്ന വാക്കുകൾക്കും ആഗ്രഹങ്ങൾക്കും ജി എസ് ടി കൊടുക്കണ്ടെന്ന് വിചാരിച്ച് എന്തും വിളിച്ചു പോകാനുള്ള ലൈസൻസ് സഭ തന്നിട്ടുണ്ടോ പാമ്പ്ളാനിക്ക്? അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ കയ്യിലൊരു ചരടും കെട്ടി നെറ്റിയിലൊരു കുറിയും ഇട്ട് കുപ്പായവും ഊരി കാവിയും എടുത്ത് ആർ എസ് എസ് ശാഖയിൽ പോയാൽ മതി. കർത്താവിൻ്റെ വേല ചെയ്യുവാണെന്നും പറഞ്ഞ് സഭാവിശ്വാസികളെ ഇങ്ങനെ പറ്റിക്കരുത്. ദൈവത്തെയും മാമോനെയും ഒരുപോലെ ആരാധിക്കാതെ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക്. ബി ജെ പിക്കാർക്കറിയാം ഇവിടെ പാമ്പ്ളാനിയല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞാലും വീടുകൾ കയറി ഇറങ്ങിയാലും ഒറ്റ ബി ജെ പിക്കാരനും ജയിക്കാൻ പോണില്ല എന്ന്. ഇപ്പോൾ അവർക്ക് വേണ്ടത് വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധി ലോക്സഭയിലെത്താൻ പാടില്ല, അത് എങ്ങനെയും തടയണം. അതിനുള്ള മാർഗമാണ്, അല്ല തന്ത്രമാണ്, മലയോര കർഷകരുടെ വോട്ട് തിരിപ്പിക്കുക എന്നുള്ളത്. അതിനവർ കണ്ടുപിടിച്ച തന്ത്രമാണ് അല്ലെങ്കിൽ ചാവേറാണ് പാമ്പ്ളാനി. അവർ വെച്ച് നീട്ടിയ എലിൻ കഷ്ണത്തിൽ പാമ്പ്ളാനി കടിച്ചു. റബ്ബറിന് 300 രൂപ തന്നാൽ ബി ജെ പിയെ വിജയിപ്പിക്കാമെന്ന പാമ്പ്ളാനിയുടെ പ്രസ്താവന രാഷ്ട്രീയ ലക്ഷ്യം മാത്രം ലക്ഷ്യമിട്ടാണെന്ന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം. തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലുള്ള കർണാടക റബ്ബർ മേഖലയിൽ ബി ജെ പിക്ക് കേന്ദ്ര കൃഷി സഹമന്ത്രി അടക്കം 3 MPമാരുണ്ടായിട്ടും റബ്ബർ വില 150 രൂപയിൽ കടന്നിട്ടില്ല. തലശ്ശേരി അതിരൂപതയുടെ കീഴിലാണ് കർണാടകത്തിലെ റബ്ബർ മേഖലയായ ചിക്കമംഗളൂരു, ദക്ഷിണ കന്നഡ, കുടക് ജില്ലകൾ. ഇവിടങ്ങളിലെ MPമാരെല്ലാം ബി ജെ പിക്കാരാണ്. ചിക്കമംഗളൂർ ഉടുപ്പി MPയായ ശോഭ കരന്തലജെ കേന്ദ്ര കൃഷിമന്ത്രിയാണ്, കർഷകക്ഷേമ സഹമന്ത്രിയാണ്. ഇതുവരെ പാമ്പ്ളാനി അത് അറിഞ്ഞില്ലേ? മംഗളൂരു ഉൾപ്പെടുന്ന ദക്ഷിണ കന്നഡയിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ നളിൻ കുമാർ കട്ടീലാണ് MP. ബി ജെ പി രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള കട്ടീലും ഉണ്ടായിട്ട് പോലും റബ്ബർ വിലയിൽ ഇടപെടാനായില്ല. കുടക് ജില്ലയിൽ ഉൾപ്പെടെ മൈസൂർ ലോക്സഭാ മണ്ഡലത്തിൽ 2ാം തവണയും ബി ജെ പി നേതാവായ പ്രതാപ് സിംഹയാണ് MP. അങ്ങയുടെ ഈ കുഞ്ഞാടുകൾ കൂടെ ഉള്ളപ്പോൾ എന്തേ വില കൂട്ടാഞ്ഞത്? ഇനിയും MPമാരുണ്ടെങ്കിലേ റബ്ബറിന് വില കൂട്ടുവോ? തിരുമേനിക്കറിയാമോ എന്തോ, രാജ്യത്ത് റബ്ബർ ഉൽപ്പാദനത്തിൽ 3ാം സ്ഥാനത്തുള്ള കർണാടകത്തിൽ ദക്ഷിണ കന്നഡ, ചിക്കമംഗളൂരു, കുടക് ജില്ലകളിലാണ് കൃഷി കാര്യമായി നടക്കുന്നത്. കൂടുതലും കുടിയേറ്റ ക്രിസ്ത്യൻ മേഖല. ഇവിടുത്തെ ചെറുകിട കൃഷിക്കാരെല്ലാം കൃഷി ഉപേക്ഷിച്ച മട്ടാണ്. കേരളത്തിലേതുപോലെ വിലസ്ഥിരതാ ഫണ്ടോ റബ്ബർ ബോർഡ് ഇടപെടലോ ഇവിടെയില്ല. കേരളത്തിലേക്കാൾ കൂലിയും കുറവാണ്. ഇതെല്ലാം അറിയുന്ന ബിഷപ്പാണ് മാർ പാമ്പ്ളാനി. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഈ സ്ഥലങ്ങളല്ല, ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അധീനതയിലാണ്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞാടുകളാണ് ഈ MPമാരെല്ലാം. അദ്ദേഹം അറിഞ്ഞിട്ടും അറിയില്ലെന്ന് നടിച്ചാണ് ഇതൊക്കെ വിളിച്ചു പോകുന്നത്. ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെയോ? അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്തരം പ്രസ്താവന നടത്തുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണെന്ന്. ഈ പ്രസ്താവന നടത്തുന്നതിന് മുൻപ് പാമ്പ്ളാനി ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. കൂടിക്കാഴ്ച നടന്നതായി ബി ജെ പി ജില്ലാ പ്രസിഡന്റ് N. ഹരിദാസും സമ്മതിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ബി ജെ പി നേതാക്കൾ ബിഷപ്പ് ഹൗസിലെത്തി പാമ്പ്ളാനിയെ കണ്ടത്. ശനിയാഴ്ചയായിരുന്നു ആലക്കോട് കത്തോലിക്ക കോൺഗ്രസ് കർഷക റാലിയിലെ വിവാദ പ്രസംഗം നടത്തിയത്. തിങ്കളാഴ്ച കണ്ണൂരിലും ഇതേ കാര്യം ആവർത്തിച്ചു. ഇപ്പോൾ മനസ്സിലായില്ലേ കൃത്യമായ അജണ്ടയിലാണ് പാമ്പ്ളാനി എറിഞ്ഞു നോക്കിയത്? ഇത്തരം വില കുറഞ്ഞ നാടകം, അത് കളിക്കുന്നതിന് പ്ളാമ്പാനിക്കെതിരെ സഭാ നേതൃത്വം നിലപാടെടുക്കണം, അദ്ദേഹത്തെ വിലക്കണം, ബിഷപ്പുമാർ സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടണം. പക്ഷേ അത് ഇങ്ങനെയാകരുത്. പൂർവികന്മാർ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഒരു മുഖ്യമന്ത്രിയൊക്കെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചാൽ മുഖ്യമന്ത്രി അരമനയിൽ വന്ന് ക്യൂ നിൽക്കും മുഖം കാണിക്കാൻ. അങ്ങനെയാണ് പൂർവികന്മാർ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക്, അവരുടെ മഹത്തരങ്ങൾ മനസ്സിലാക്കാം. പാമ്പ്ളാനിക്ക് ഇനിയും വൈകിട്ടില്ല.